ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. നമ്മുടെ ചിന്തുക്കുട്ടൻ അടിപൊളി ഉറക്കത്തിലാണ്. ആശാന് നല്ല പനിയൊക്കെ ഉണ്ട്, നല്ല ചുമയാണുള്ളത്. ഞാൻ മരുന്ന് കൊടുക്കുന്നതിന് മുന്നേ കുഞ്ഞുറങ്ങിപ്പോയി. ഞാൻ നോക്കിയപ്പോഴാണ് ചിന്തിൻ്റെ കയ്യിലും കാലിലും എല്ലാം നന്നായിട്ട് നഖം വളർന്ന് നിൽക്കുകയാണ്. ഞാനത് വെട്ടാനായിട്ട് ചെന്നത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ അവിടെ നടന്ന കലാരൂപം താണ്ട് ഇതാണ് കേട്ടോ. ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ സമാധാനിപ്പിച്ചതാണ്ട് ഇവിടെ കൊണ്ടുവന്ന് ഇരുത്തിയിട്ടുണ്ട് കുട്ടിയെ. എനിക്കും പനിയുടെ ലക്ഷണങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ സംസാരത്തിൽ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. എല്ലാവരും ക്ഷമിക്കണേ. ഈ ചിന്തൂസ് വ്ലോഗ് കാണുന്ന എല്ലാ കൂട്ടുകാരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്നോട് ഒരുപാട് ഫ്രണ്ട്സ് പറയുന്നുണ്ട് ചിന്തുക്കുട്ടന് കൊടുക്കുന്ന ഫുഡിൻ്റെ റെസിപ്പീസൊക്കെ വീഡിയോ ആയിട്ട് ഇട്ടൂടെ എന്ന് ചോദിക്കുന്നുണ്ട്. എന്നാൽ എനിക്ക് അതിനൊന്നും തീരെ സമയം കിട്ടാറില്ല. ഇതിപ്പോൾ ഈന്തപ്പഴവും ഏത്തപ്പഴം പുഴുങ്ങിയതും കൂടി ഞാൻ കുഴമ്പ് രൂപത്തിലാക്കിയതാണ്. ഞാനങ്ങനെ പലതും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയൊക്കെ ട്രൈ ചെയ്ത് അവന് കൊടുക്കാറുണ്ട്. പക്ഷെ അവൻ കഴിക്കത്തില്ലെന്ന് മാത്രം. ഇനി അവൻ കഴിക്കുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് നോക്കാം. അതുകൊണ്ട് ഞാനിവിടെ സെറ്റാക്കി ആളിനെ കിടത്തിയിട്ടുണ്ട്. കഴിക്കാനായിട്ട് കിടക്കുകയാണെന്ന് ആളിന് മനസ്സിലായിട്ടുണ്ട്. എന്നെ ഇടയ്ക്കിടയ്ക്ക് നോക്കിക്കൊണ്ട് കിടന്നേതെ. ചിന്തുവാവേ, ഒന്ന് വാ തുറന്നേ. ആ ഇപ്പം തന്നെ ചിന്തുവിൻ്റെ മുഖത്തെ പല ഭാവ വ്യത്യാസങ്ങളും നമുക്ക് കാണാൻ പറ്റും. ബാക്കി അവൻ കുടിക്കോ ഇല്ലയോ എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടറിയാവേ. ചിന്തുക്കുട്ടോ, കുഞ്ഞിന് ജ്യൂസ് ഇഷ്ടപ്പെട്ടോ? ആ പിന്നെ ആ കുഴമ്പ് രൂപത്തിലാക്കി എന്തോ എനിക്ക് തന്നിട്ട് ജ്യൂസ് ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കുന്നു എന്നൊരു ഭാവമായിരുന്നു എൻ്റെ ചിന്തു മോൻ്റെ മുഖത്ത്. ചിന്തുവിനുള്ള മരുന്ന്, ചുമയുടെ മരുന്നൊക്കെ ഞാൻ എടുത്തു വെച്ചിരിക്കുകയാണ്. അതാണ് ഞാൻ മരുന്നൊക്കെ അതിനകത്ത് നിറച്ചിട്ടുണ്ട്. ഇനി അവന് കൊടുക്കുന്നത് എന്നെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു ടാസ്ക്കായിട്ടുള്ള കാര്യമാണ് മരുന്ന് കൊടുക്കൽ. അതുകൊണ്ട് ഞാൻ മരുന്നൊക്കെ കൊടുത്ത് ചിന്തുവിൻ്റെ മുഖമൊക്കെ കണ്ടോ, ആൾ കരയാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നിർത്തുന്ന ഒരു ലക്ഷണവും ഞാൻ നോക്കിയിട്ടില്ല. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഓക്കെ, ടാറ്റ, ബൈ ബൈ. ചിന്തൂസ് വ്ലോഗ് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുന്ന കാര്യം ഞാൻ മുന്നേ ഒന്ന് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ഒന്നും കൂടെ പറയുകയാണ്, ആരും മറക്കരുതേ.